ഹലോ ഫ്രണ്ട്സ്, വ്ളോഗ്സിൻ്റെ മറ്റൊരു കിടക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുറേ ലോക്ക്ഡൗണൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ ചടച്ചിരുന്നപ്പോൾ തോന്നിയൊരു ബുദ്ധിയാണ് ഇന്നത്തെ ഒരു ഫിഷ് ട്രാപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാട്ടി. ഫിഷ് ട്രാപ്പിൻ്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ, മീൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് പുറത്തേക്ക് വരാൻ പറ്റില്ല. അതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഒന്ന് പരിചയപ്പെടാം. ഒരു കുപ്പി, വലിയൊരു കുപ്പി പറഞ്ഞാൽ ഏകദേശം ഈ ഒരു സൈസിലുള്ള കുപ്പി എടുക്കുക. ഇതിൻ്റെ മൂടി ഭാഗത്താണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഒരു ചെറിയൊരു കുപ്പി വേണം, ഒരു സുർക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുപ്പി ആയാലും മതി, അല്ലെങ്കിൽ വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ വേണ്ടത് ഒരു സോൾഡറിങ് ആണ്. അത് എന്താണെന്ന് വെച്ചാൽ മൂടി കട്ട് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ഉരുക്കി കട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു. പിന്നെ ഒരു കത്തി, അത് കട്ട് ചെയ്യാനാണ്. അത് സോൾഡറിങ് ആയാലും മതി. അപ്പോൾ സോൾഡറിങ് ഇല്ലാത്തവർക്ക് ഈ പപ്പടക്കോല് ചൂടാക്കിയിട്ടോ അല്ലെങ്കിൽ ബ്ലേഡ് ഉപയോഗിച്ചൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ സോൾഡറിങ് ആകുമ്പോൾ പെട്ടെന്ന് ആക്കാവുന്ന രീതിയിലാണ്. എന്നിട്ട് ഈ ഒരു സൈസിൽ കുപ്പിൻ്റെ വായ്ഭാഗം ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ വായ്ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു പോർഷൻ നമ്മുടെ വലിയ കുപ്പീൻ്റെ മൂടിയിലൊന്നിങ്ങനെ സൈസ് എടുക്കുക. ഏകദേശം എത്ര ആ വലിയ മൂടി കട്ട് ചെയ്യണം എന്നുള്ളതിൽ ഒരു പേന എടുത്തിട്ടോ പെൻസിൽ എടുത്തിട്ടൊക്കെ വരഞ്ഞ് നോക്കാം. എന്നിട്ട് ആ സൈസിൽ സോൾഡറിങ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ ബ്ലേഡോ വേറെ എന്തെങ്കിലും കമ്പി ചൂടാക്കിയിട്ടോ ഇങ്ങനെ കട്ട് ചെയ്യുക മൂടിയുടെ വായ്ഭാഗം. കറക്റ്റായിട്ട് അളവ് എടുത്തിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആദ്യം മുറിച്ച ചെറിയ കുപ്പി ഉണ്ടല്ലോ, ആ ചെറിയ കുപ്പിൻ്റെ വായ്ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടാൻ വേണ്ടത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യേണ്ടത്. ആ കുപ്പിയുടെ മൂടി വരുന്ന ഭാഗം ആ വലിയ കുപ്പിയുടെ ഉള്ളിലേക്ക് പോവുക. അപ്പോൾ ഈ ഒരു പോർഷന് എക്സ്ട്രാ ഉള്ളത് നമുക്ക് കട്ട് ചെയ്തിടാം. ഇത് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത ശേഷം നമുക്ക് ഗം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഗ്ലൂ ഉപയോഗിച്ചിട്ടൊക്കെ ഒന്ന് ഉറപ്പ് കിട്ടാൻ വേണ്ടി ഒന്ന് പശ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ചാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടിച്ചു കൊടുക്കണം നിർബന്ധമല്ല. ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് കൂടുതൽ ലൈഫ് കിട്ടുമെന്നുള്ളതില്ല. 1-2 പ്രാവശ്യമാണെങ്കിൽ സൂപ്പർ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ മൊത്തമായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക സൂപ്പർ ഗ്ലൂ. ഏത് പശയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് എങ്ങനെ വെച്ചാൽ, ഫിഷ് മീനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല. അത് ഓരോ സൈഡ് കൂടെ പോകാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ തട്ടിത്തിരിഞ്ഞ് നിൽക്കും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. എന്നിട്ട് മീന് കിട്ടേണ്ട ഫുഡിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടി കുപ്പിയുടെ വായ്ഭാഗം മൊത്തമായിട്ട് ഇതുപോലെ ഹോൾട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഉള്ളിലേക്ക് ഇടുന്ന തീറ്റയുടെ ഒരു സ്മെല്ല് ആ വെള്ളത്തിലേക്കൊന്ന് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ മൊത്തമായിട്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനിയൊരു ഫിഷ് ട്രാപ്പ് ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് കുപ്പി കട്ട് ചെയ്യാൻ ഇങ്ങനെ സോൾഡറിങ് ഉപയോഗിച്ച് കട്ട് ചെയ്താലും മതി. ശേഷം ആദ്യം കാണിച്ച പോലെ തന്നെ വലിയ കുപ്പിയുടെ മൂടിയുടെ വായ്ഭാഗം ഇതുപോലെ സോൾഡറിങ്ങോ അല്ലെങ്കിൽ ബ്ലേഡ് ഉപയോഗിച്ചിട്ടോ കട്ട് ചെയ്യാം. ഞാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ് സോൾഡറിങ് ഉപയോഗിച്ചത്. എന്നിട്ടൊന്ന് അവിടെ റഫിലെ ഭാഗം ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കുക. ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ അങ്ങനെ മൊത്തമായിട്ട് 4 കുപ്പികളാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൽ 2 ചെറുതാണ്. ഈ ചെറുത് വെറും സിമ്പിളാണ് കേട്ടോ. ചെറുത് ആ പോർഷൻ കട്ട് ചെയ്ത ശേഷം നേരെ തിരിച്ച് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഒന്ന് പിൻ ചെയ്ത് വെച്ചാൽ മതി. ഇതാണ് നമ്മുടെ നാട്. അപ്പോൾ ഇവിടുത്തെ ഈ തോട്ടിലാണ് ഈ വലിയൊരു തോട്ടിൽ നിന്ന് പോകുന്ന ചെറിയ സോൾഡറിങ് ഉപയോഗിച്ച് ഇതിന് മൊത്തം ചുറ്റും ഹോളുകൾ എത്തിയിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ മീനിന് കിട്ടേണ്ട ഫുഡിൻ്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള ഫുഡ്. മറ്റേ പശുവിന് കൊടുക്കുന്ന പിണ്ണാക്ക്, അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് ചോറൊക്കെ കൂട്ടിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഫിഷ് ട്രാപ്പിൽ ഇടാൻ ഞാൻ തീറ്റയായിട്ട് എടുത്തിട്ടുള്ളത് നമ്മളെ സാധാ ചോറ് കുറച്ച്, പിന്നെ പശുക്കൾക്ക് കൊടുക്കുന്ന പിണ്ണാക്കുണ്ട്, മറ്റേ പെല്ലറ്റ് പിണ്ണാക്ക് കുറച്ച് ഗോതമ്പ് പൊടി. ഇത് 3 എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ 4 കുപ്പിയിലും കുറച്ചിട്ടിട്ടുള്ളൂ. ഏകദേശം കുറച്ചിട്ടാൽ മതി.
ഈ ഒരു അളവിലെടുത്താൽ മതി. ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയാണ് ഫുഡിൻ്റെ. അപ്പോൾ 4 ഫില്ല് ചെയ്ത ശേഷം ഞാൻ ആ വലിയ തോട്ടിൽ പോകുന്നൊരു ചെറിയ കൈത്തോടുണ്ട്. ഇപ്പോൾ വേനലായതുകൊണ്ട് തോട് ചിറ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിറ കെട്ടി വെള്ളം ഒരു കൈത്തോട്ടിലേക്ക് മറിഞ്ഞിട്ടുണ്ട്, അവിടെയാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇപ്പോൾ കൊറോണ ഒക്കെ ആയിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെയാണ്, അതുപോലെ ക്വാറന്റൈനൊക്കെ. അപ്പോൾ വീട്ടിലിങ്ങനെ ചടച്ചിരുന്നപ്പോൾ തോന്നിയൊരു ബുദ്ധിയാണ് ഒരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കുക. അപ്പോൾ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കിയാണ്ട് എങ്ങനെ മീൻ പിടിക്കുക, ഏതൊരാൾക്കും വെള്ളത്തിൽ നനയാതെ സിമ്പിളായിക്കാണ്ട് ഏതൊരു വ്യക്തിക്കും പിടിക്കാൻ പറ്റുന്ന ഒരു രൂപമാണെന്ന് കാട്ടിത്തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ഫിഷ് ട്രാപ്പ് വെക്കാൻ പോകുന്ന ഒരു കൈത്തോടാണിത്. ചെറിയൊരു തോടാണ്. ആ വലിയ തോട്ടിൽ നിന്ന് വെള്ളം കയറിയിട്ടുള്ളൊരു ചെറിയൊരു കൈത്തോടാണ്. ഇവിടെയാണ് നമ്മൾ ഫിഷ് ട്രാപ്പ് വെക്കുന്നത്. ഇവിടെ ചെറിയ പെരലുകളൊക്കെ നമുക്ക് കുറേ കാണാം. ഇതൊരു ചെറിയൊരു ഫിഷ് ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വലിയ മീനുകളൊന്നും കയറില്ല. കാരണം നമുക്കറിയാം ഒരു ചെറിയ കുപ്പിയുടെ വായ്ഭാഗത്തിലൂടെയാണ് കയറുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മീനാണ്. ഇനി ഒരു വലിയൊരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ് വല ഉപയോഗിച്ചിട്ടത്. അപ്പോൾ ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്. ഇവിടെ ഇറക്കി വെക്കാം നമുക്ക് ഈ ഫിഷ് ട്രാപ്പ്. എന്നിട്ടൊരു 2-2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ടൈം ഉച്ചക്ക് 1 മണിയാണ്. ഒരു 3 മണിക്ക് അല്ലെങ്കിൽ 3:30 ടൈമിൽ വന്ന് നോക്കാം. ഇനി അത് ഇറക്കി വെച്ചു. ഈ ഒരു ഫിഷ് ട്രാപ്പ് നമുക്ക് ഇവിടെ നിന്ന് മാറ്റുക. കാരണം 4 ഒരു സ്ഥലത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെക്കാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഫിഷ് ട്രാപ്പ് ഒന്ന് നോക്കാം നമുക്ക്. എങ്ങനെ ഉണ്ട്, മീനുണ്ടോ ഇല്ല എന്നൊക്കെ നോക്കാം. അങ്ങോട്ട് അറിയില്ല, അങ്ങോട്ട് കൊണ്ട് ഞാൻ പറഞ്ഞില്ല മാറ്റി. മരട്ടിയതാണ്. ചാടുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എ വ്ളോഗ്സിൻ്റെ ഇന്നത്തെ ഫിഷ് ട്രാപ്പ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ തട്ടുപൊളിപ്പൻ വീഡിയോകൾക്കായി എ വ്ളോഗ് എന്ന ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടെ ഷെയർ ചെയ്യാനും മറക്കരുത്.